നമുക്ക് കിട്ടിയൊരു ഫുഡിൻ്റെ ഒരു സംഭവം ഒരു കൗതുകം തോന്നിയപ്പോൾ കാണിക്കണം കേട്ടോ. ഒത്തിരി സംഭവങ്ങളുണ്ട് നമ്മുടെ ഫുഡ്. ഇത് സൗത്ത് ഇന്ത്യൻ എക്സിക്യൂട്ടീവ് മീലോ നോൺ വെജാണ്. സൗത്ത് ഇന്ത്യൻ എക്സിക്യൂട്ടീവ് പറഞ്ഞിട്ട് ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 16+ ടാക്സ് ആയിരുന്നു. ഓക്കെ, നമ്മുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ആവാം ബാക്കിയുള്ള ഷോകളും പിന്നെ ബേർഡ് പാർക്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കാണാം. The Pools Amphitheater to your right features the High Flyers show at 11 a.m. and 3 p.m. You are certain to be awed by an exhilarating lineup of birds designed to simulate an observation hide. 这个大鸟，这个叫什么呀？耳苗。To your left are the hornbills and toucans. These birds have impressive oversized bills to reach fruits on thin branches. ഹോൺബില്ലിൻ്റെ സ്കെലിറ്റ് ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഓക്കെ, ഇവിടെ 2 പേര്. ഓക്കെ, സൂം ചെയ്ത് നോക്കാം. ഈ കൂട്ട് 2 പേരുണ്ട്. ഒരാളുടെ കഴുത്ത് മഞ്ഞ കളറാണ്, ഒരാളുടെ കഴുത്ത് ബ്ലാക്ക്, ബോഡി ഫുൾ ബ്ലാക്ക്. കൊക്കിങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പ്രാണികളൊക്കെ കറക്റ്റായിട്ട് കൊത്തിയെടുക്കാനായിട്ടുള്ള പരിപാടിയാണ്. കണ്ടോ കൊക്ക് കണ്ടു എന്താ കളറല്ലേ, ചാടി പോവാ. ഇതിൻ്റെ കൊക്കിൻ്റെ കളർ മറ്റുള്ള നിന്ന് വ്യത്യാസമായിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡ്, വളരെ മനോഹരം. വാ, പ്രത്യേക സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് പുള്ളി. Ladies and gentlemen, boys and girls, welcome back on our tram ride. To your left, the birds of prey. Here, you will find the majestic Philippine eagle, the tallest and one of the largest eagles in the world. കഴുകന്മാരൊക്കെയാന്ന് പറഞ്ഞു. കാലിലൊക്കെ നോക്കിയാലേ അവർ നിൽക്കുന്നിടത്ത് തണലാണ് കേട്ടോ. കണ്ടോ കൊക്കൊക്കെ വളഞ്ഞിട്ട്
ഓരോന്ന് കൊത്തി മാംസമൊക്കെ കൊത്തി വലിക്കാൻ പാകത്തിനുള്ള ക്ലോവും കണ്ട് അവിടെ പോയി എന്താണ് ഒരാൾ. We are now approaching Waterfall Aviary. Go watching for the aviary and try to spot as many birds as you can. Participate in a few. ഓക്കെ, ഇനി നമ്മൾ കാണാനായിട്ടുള്ളത് പെലിക്കനുണ്ട്. ഓസ്ട്രിച്ച് എഗ്ഗിൻ്റെ വെയിറ്റ് കണ്ടോ, 1.5 കിലോ വെയിറ്റ് ഉണ്ട് ഓസ്ട്രിച്ചിന്. കൊട്ടക്ക പക്ഷിയുടെ കാലൊക്കെ കണ്ടു, നല്ല മരം പോലെ ഉണ്ടല്ലേ. നല്ല നീട്ടുണ്ട് വെള്ളത്തിലിറങ്ങി നിൽക്കുമ്പോഴേ. ക്ലിയർ എന്ന് പറയാൻ പറ്റില്ല. ആ ബ്ലൂ കളറിൽ കാണുന്നത് തലയാണ് കണ്ടോ, മരത്തിൻ്റെ അടിയിലിരിക്കണേ. നമുക്കൊന്നുകൂടിയും വേറെ ആംഗിളിൽ നിന്ന് പിടിക്കാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതിൻ്റെ ഒരു സ്കെലിറ്റനാണ് ഇവിടെ ഉണ്ടാക്കി ചെയ്യുന്നത്. എലിഫൻറ്റ് ബേർഡ്. ഇപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് നോക്കി, 3 മീറ്റർ ഹൈറ്റും കണ്ടു, ഏകദേശം 450 കിലോ വെയിറ്റും. അപ്പം അതിന് പകരമായിട്ട് ഇതിവിടെ കണ്ടു ഹമ്മിങ് ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു കുഞ്ഞിപ്പക്ഷി, 7 സെൻറ്റിമീറ്റർ ലെങ്ത്ത്. എന്തൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടു. മയിലിനടക്കം സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാം. ഇവിടെ ഒരു പക്ഷി ഉണ്ടോ? അപ്പോൾ അത് എന്തൊക്കെ പക്ഷി, ഫാബുലസ് ഫെദേഴ്സ്, ഇങ്ങനെ നമുക്ക് വായിച്ച് പോവുന്നതാണ്. മൊത്തം ഒരു തലയൂട്ടി കണ്ടു. നമ്മുടെ പാരറ്റിൻ്റെയൊക്കെ തലകൾ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട്. അയ്യോ, ഒരു ബേർഡിൻ്റെ കണ്ടോ, ഇവിടെ തന്നെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ടോ ഉള്ളിൽ. കണ്ടോ, കൊട്ടാര പിടിക്കാനുള്ള പക്ഷികളും മനുഷ്യരും തമ്മിലുള്ളൊരു ബന്ധം കാണിക്കുന്നതാണ് കേട്ടോ. കോഴി രൂപാന്തരപ്പെടുന്നതിൻ്റെ, കോഴിക്കുഞ്ഞ് രൂപാന്തരപ്പെടുന്നതിൻ്റെ പലവിധ ഇതോടെ എഴുതി വെച്ചിട്ടുണ്ട്. പലതരം മുട്ടകൾ, പല വലുപ്പം. ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർക്ക് വേണമെങ്കിൽ കൂടുതൽ അറിയുമായിരിക്കും വായിച്ചു നോക്കുമ്പോൾ. ഇപ്പോൾ ഓരോ എഗ്ഗിൻ്റെയും തൂക്കം എത്രയുണ്ട് അതിനെക്കുറിച്ചിട്ടുള്ള വിവരണം കണ്ടു. വലുപ്പം ഏറ്റവും വലിയൊരു കമ്പയർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വലുപ്പം കണ്ട. ഇപ്പോൾ കമ്പയർ ചെയ്താൽ മനസ്സിലാവും ഓരോന്നിൻ്റെ വലുപ്പം എങ്ങനെയാണ്.
ഓക്കെ, ഇത് കൂടുകൾ. പല പക്ഷികളും അവർക്ക് അവരുടെ കൊക്കൊണ്ടും അവർക്ക് ആവശ്യമായ രീതിക്ക് അനുസരിച്ചിട്ടും അവരുണ്ടാക്കുന്ന കൂടുകൾ. അതൊക്കെ അതുപോലെ തന്നെ എടുത്ത് കൊണ്ടുവന്നിട്ട് വേറെ സ്കെലിറ്റാണ് കണ്ടു. കൊക്കിൻ്റെ ഒക്കെ പെൻഗിനെ വരെ അവർ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ബുക്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമ്മളിപ്പോൾ പെലിക്കൻ അതിനെ കാണാൻ പോണേ. കൊക്കിൻ്റെ പോലെ തന്നെ അതിനെ കാണാൻ പോണേ. കുറേ എണ്ണത്തിന് അവിടെ കാണാം. കണ്ടു. അപ്പോൾ ഇതിലൊരു ഫീഡിങ് ഉണ്ട് 2 മണിക്ക്. അതൊന്ന് കാണുന്നത്. ഇവിടെ കുറേ എണ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ. കേട്ടാ, ഇവിടെ കുറേ എണ്ണം ഇരിക്കുന്നുണ്ട്. നീന്തി പോണുണ്ടോ ഒരാളിത് അവിടെ വെറുതെ വെച്ച് ഉണ്ടാക്കി വെച്ച പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ, നിൽക്കുന്നുണ്ട് കഴിഞ്ഞാൽ. ഫൗണ്ടനുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ നീന്തി പോകണം. ഇവിടെ ഒരു സ്റ്റാച്ചു അതിനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല വലുപ്പമുണ്ട്. ഇവിടെ വെള്ളത്തിൽ കുറേ ആൾക്കാർ നീന്തി പോകണം. ഉക്കൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒരു വ്യൂ പോയിന്റ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫീഡിങ് ഉണ്ടാവുകയാണ്. Fast. This helps them to swoop through branches and trees in the rainforests of South America. Unfortunately, their wild friends are losing them at a rate of 1 football a day due to human development. So let's all save these beautiful birds by simply practicing the 3 R's. Remember, reduce, reuse, and recycle. Okay, birds will be taking flight. Now the birds will fly very low above your head. She goes. Thank you very much. Now when the female is inside, male will look for food to feed her. And this will go on for about 3 to 4 months until the eggs are hatched. More of his reward. Now not to wait a very short while, he's going to fly down to Azza. There you go. Pelican! Next up to Eastern Europe, we have a Dalmatian pelican. Birds, the long and set supermodels of the world. Keep your eyes right there. Let's welcome our greater flamingo. Let's be not birds. Let's give them a big hand. Well done, guys.
സോ ഇപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് എങ്ങനെ അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ ഓരോരുത്തരന്മാർ ഇരിക്കുന്നുണ്ട്. മരത്തിൽ അങ്ങനെ അങ്ങോട്ട് കിടക്കാം. ഓക്കെ, ഹാങ്ങിങ് ബ്രിഡ്ജ്. അടിയിൽ വെള്ളമൊന്നുമില്ല, ജസ്റ്റ് ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് നമുക്കോടെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് കിടക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലത്തെ ഫുഡ് കഴിഞ്ഞിട്ടില്ല, ഫുഡ് കഴിക്കാനുള്ള ആൾക്കാരില്ല. ഫുഡ് കഴിക്കാനുള്ള ആൾക്കാരൊക്കെ പറന്ന് കിടക്കാം കാടത്തെ ഫീഡിങ് കഴിച്ചപ്പോൾ. ഓക്കെ, ഉള്ളി പറഞ്ഞു. ഈ ഫുഡ് ഇവിടെ വയ്ക്കാം, നമുക്ക് അവർ വന്ന് കഴിച്ചോളൂ. ഓക്കെ.